സുഹൃത്തുക്കളെ, ഇന്ന് നല്ല നാടൻ ചിക്കൻ കറിയാണ് വെക്കാൻ പോകുന്നത്. നല്ല തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി. അപ്പോൾ തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയാണ് നമ്മളിന്ന് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ചിക്കൻ നല്ലോണം കഴുകി വൃത്തിയാക്കി വെക്കുക. ചിക്കൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് അരിയാനുള്ള ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം എടുത്ത് വെച്ച് നല്ല രീതിയിൽ അരിഞ്ഞ് വെക്കുക. സവോള ഞാൻ നല്ല രീതിയിൽ ചെറുതായിട്ടാണ് അരിയുന്നത്, അതരിഞ്ഞ് മാറ്റി വെക്കുക. അത് കഴിഞ്ഞിട്ട് തക്കാളി അരിയുക. അത് കഴിഞ്ഞിട്ട് എല്ലാ വെജിറ്റബിൾസും, നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ വെജിറ്റബിൾസും നല്ല രീതിയിൽ അരിഞ്ഞ് വെക്കുക. തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അരിഞ്ഞ് മാറ്റി വെക്കുക. ഇത് നമ്മൾ തലശ്ശേരി സ്റ്റൈലിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. തലശ്ശേരിയിൽ വറുത്തരച്ച കോഴിക്കറി മിക്കവാറും എല്ലാ വീടുകളിലും ഇങ്ങനെ തന്നെയാണ് വെക്കുന്നത്. വറുത്തരച്ചിട്ട് തേങ്ങ വറുത്തരക്കുക. തേങ്ങ ആദ്യം വറുത്തിട്ട് അതിന് ശേഷം അത് മല്ലിയൊക്കെ ചേർത്തിട്ട് ഞങ്ങൾ വറുത്തരക്കും. അപ്പോൾ അതിനുവേണ്ടി തേങ്ങ എടുത്തിട്ടുണ്ട്. ചീനച്ചട്ടിയിൽ തേങ്ങ വറക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൻ്റെ അകത്ത് കറിവേപ്പില, വെളുത്തുള്ളി, കുറച്ച് കുരുമുളക്, പിന്നെ വറ്റൽമുളക് അതും കൂടി ഇട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ വഴറ്റുന്നുണ്ട്. വഴറ്റിയതിന് ശേഷം നമുക്കത് ഒരു മിക്സിയിൽ ജാറിലിട്ട് അടിച്ച് വെക്കുക. അത് അടിച്ച് വെക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല, അതിന് അവിടെ അടിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ചെമ്പ്, ഒരു പാത്രം സ്റ്റൗവിന് മുകളിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ആദ്യം നമ്മൾ വെളുത്തുള്ളിയാണ് ആഡ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഏകദേശം ചൂടായിട്ടുണ്ട്. വെളുത്തുള്ളി ആഡാക്കി. വെളുത്തുള്ളി ഇട്ടതിന് ശേഷം വെളുത്തുള്ളി ഒന്ന് ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ, അത്ര വെള്ളം വേണ്ട, ചെറുങ്ങനെ ഒന്ന് വഴറ്റി വരുന്ന ആ സമയം മതി. ചെറുതായിട്ട് അതിൻ്റെ നിറം മാറുന്ന വരെ നമുക്ക് പച്ചമുളക്, ഇഞ്ചിയും അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. പച്ചമുളകും ഇഞ്ചിയും ആഡാക്കി ഇട്ടിട്ടുണ്ട്. അതൊന്ന് വഴറ്റിയെടുക്കുക. എണ്ണയിൽ, ചൂടായ എണ്ണയിൽ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് ഒന്ന് വഴറ്റി വരുന്നത് ആ സമയം നമുക്ക് സവോള ഇടുക. ഏകദേശം ആയിട്ടുണ്ട്. നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് സവോള ഇടുന്നുണ്ട്. സവോള ഇട്ടിട്ട് സവോളയും നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. എണ്ണയിൽ നല്ല രീതിയിൽ ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് സവോള ഒന്ന് വാടി കിട്ടും. സവോള ഒന്ന് വഴറ്റി ഇവിടെ കുറച്ച് മൂടി വെക്കുക. മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സവോള വഴന്ന് കിട്ടും. വഴറ്റിയ സവോളയിലേക്ക് കുറച്ച് കറിവേപ്പിലിട്ട് നമുക്കൊന്നുകൂടി വഴറ്റിയെടുക്കാം. അതിന് ശേഷം നമുക്ക് മസാലപ്പൊടികൾ ഓരോന്നായിട്ട് ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. സവോള ഏകദേശം കളർ മാറിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം മഞ്ഞൾപ്പൊടി ഒരു 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നല്ല രീതിയിൽ അതൊന്ന് വഴറ്റിയെടുക്കുന്നു. അതിന് ശേഷം ഞാൻ ഉപയോഗിക്കുന്നത് കാശ്മീരി ചില്ലിയാണ്. കാശ്മീരി ചില്ലി ഒരു 3 ടേബിൾ സ്പൂൺ എൻ്റെ അടുത്ത് കാശ്മീരി ചില്ലി ഉപയോഗിക്കുന്നുണ്ട്. മൂന്നില്ല, 2 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി. കാരണം മറ്റുള്ള മസാലകൾ, അതായത് കുരുമുളകാണ് കൂടുതലും, കുരുമുളകും പച്ചമുളകാണ് അതിൻ്റെ എരിവിൽ കൂടുതൽ മുന്തി നിൽക്കുന്നത്. അതുകൊണ്ട് കാശ്മീരി ചില്ലി ഉപയോഗിക്കുന്നു. അതിനകത്തിപ്പോൾ കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ചിക്കൻ മസാല കുറച്ച് 1/2 ടീസ്പൂൺ
കുരുമുളക് പൊടി, ഇതൊക്കെ ഇട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ച് ചിക്കൻ അതിനകത്ത് ഇട്ട് കൊടുക്കാം. കഴുകി വൃത്തിയാക്കിയിട്ട ചിക്കൻ അതിൻ്റെ അകത്ത് ഇട്ട് ആ മസാലയിലും വഴറ്റിയെടുത്ത നമ്മുടെ വെജിറ്റബിൾസൊക്കെ അതിനകത്ത് ഒന്ന് പിടിക്കട്ടെ. ചിക്കനിൽ നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം കേട്ടോ. ഒരു 5 മിനിറ്റെങ്കിലും മിനിമം നമ്മളത് വഴറ്റിയെടുക്കണം. എന്നാൽ മാത്രമേ ആ ചിക്കനിൽ ആ മസാലയൊക്കെ കയറി പിടിക്കൂ. നല്ല രീതിയിൽ ഇതുപോലെ ഒരു തവി വെച്ച് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മൾ എത്രത്തോളം അത് ഇളക്കി യോജിപ്പിക്കുന്നോ അത്രയും ടേസ്റ്റ് കിട്ടും ചിക്കന്. മസാല നല്ല രീതിയിൽ പിടിക്കും ചിക്കന്. ഓക്കെ, നമ്മളിപ്പോൾ ഇതിനകത്ത് വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. വെന്ത് വരുമ്പോൾ ചിക്കൻ്റെ അകത്തു നിന്ന് എന്തായാലും വെള്ളം ഇറങ്ങി വരും. അതുകൂടാതെ തക്കാളി ഉണ്ടല്ലോ, തക്കാളി നമ്മൾ ഈ സമയത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തക്കാളീൻ്റെ അകത്തു നിന്നും നല്ല രീതിയിൽ വെള്ളം ഇറങ്ങി നമുക്ക് ഒരാവശ്യമുള്ളൊരു ചെറിയൊരു ഗ്രേവി അതിൻ്റെ അകത്ത് വരും. ഇപ്പോൾ ഏകദേശം നല്ല രീതിയിൽ വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് തക്കാളി അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. തക്കാളി ഇടാൻ പോവാണ്. തക്കാളി ഇട്ട് കഴിഞ്ഞാൽ തക്കാളീൻ്റെ വെള്ളവും കൂടി നമുക്ക് ഈ ചിക്കൻ്റെ അകത്ത് ഇറങ്ങി വരും. അപ്പോൾ നമുക്ക് അഡീഷണലായിട്ട് വെള്ളം ഇപ്പം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അരപ്പൊക്കെ ചേർത്ത് ആ സമയത്ത് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ തക്കാളീൻ്റെ അകത്ത് വെള്ളം ഇറങ്ങി വരുന്ന വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് മൂടി അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. കണ്ടോ, ഒരു 5 മിനിറ്റ് വേവിച്ചപ്പോൾ തന്നെ അതിൻ്റെ അകത്ത് നല്ല രീതിയിൽ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വേവേണ്ട വെള്ളം അതിൻ്റെ അകത്ത് നിന്ന് നമുക്ക് കിട്ടിക്കോളും. അപ്പോൾ അടച്ചു വെച്ച് നല്ല രീതിയിൽ വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ തേങ്ങ വറുത്ത് വെച്ചത് മിക്സിയിലിട്ട് അടിച്ച് വെച്ചത് നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. അരപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരപ്പ് ചേർത്തതിനകത്ത് നമുക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് ഇളക്കിയതിന് ശേഷം നമുക്ക് ഈടാക്കി കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഗ്രേവി എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്താൽ മതി. അപ്പോൾ അതിൻ്റെ ടെക്സ്ചർ മാറിയുണ്ട്. അരപ്പ് ചേർത്തപ്പോൾ തന്നെ അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ ഒന്ന് മാറി. വീണ്ടും വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ച് വരുമ്പോൾ വരേണ്ട താമസമേ ഉള്ളൂ. നമ്മുടെ വറുത്തരച്ച നല്ല നാടൻ കോഴിക്കറി റെഡിയായി വരും. ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ഈടാക്കി കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ച് കഴിഞ്ഞാൽ സംഭവം ഓക്കെ. എന്താ അതിൻ്റെ ഒരു കളറ് അല്ലേ, അടിപൊളി. നല്ല വെട്ടി തിളക്കുന്നുണ്ട്. നമ്മുടെ കറി റെഡിയായി. പിന്നെ അടിപൊളി നമ്മുടെ തലശ്ശേരി മലബാർ സ്റ്റൈൽ വറുത്തരച്ച ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക വീട്ടിൽ. ഓക്കെ, താങ്ക് യു.